എല്ലാവർക്കും ജിഷാസ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഗാർഡൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയാണല്ലോ അല്ലേ, കുറച്ച് കാലത്തേക്ക്. അപ്പോൾ നമ്മൾ ചില ചെടികളെ നന്നായിട്ട് കെയർ ചെയ്യണം. ചില ചെടികളെ നമ്മൾ മഴയത്തുനിന്ന് മാറ്റി വെക്കണം. അത് ഏതൊക്കെ ചെടികളാണെന്ന് ഞാനിന്നൊന്ന് കാണിച്ചു തരാം. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ചെടിയാണ് പോട്ടിലാക്ക, ടേബിൾ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം 10 മണിച്ചെടി. വളരെ സെൻസിറ്റീവാണ് കേട്ടോ ഇതിൻ്റെ തണ്ടുകൾ. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കും. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഇത് മഴയത്താണ് വെച്ചിട്ടുള്ളതെങ്കിൽ ഇത് തണ്ടുകളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ നമ്മളുടെ പല കളറും നമുക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന 10 മണിച്ചെടി അത് ഏതെങ്കിലുമൊക്കെ കളറ് നഷ്ടപ്പെടുക എന്നൊക്കെ വെച്ചാൽ നമുക്ക് വളരെ വിഷമമാണല്ലേ. ചെടിയെ സ്നേഹിക്കുന്ന ആർക്കും അതൊന്നും സഹിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. മഴ തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മുടെ 10 മണിച്ചെടികളെ വളരെ സേഫായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി കൊടുക്കുക. ഈ സേഫായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ സൈഡിലേക്ക് മാറ്റാം. പിന്നെ കാർ പോർച്ചൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷീറ്റോ മറ്റോ കെട്ടിയിട്ട് അതിൻ്റെ ചോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഈ 10 മണിച്ചെടികൾക്ക് ഒരിക്കലും മഴവെള്ളം നേരിട്ട് പതിക്കാൻ പാടില്ല. നേരിട്ട് അതിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെടി നശിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എൻ്റെ 10 മണിച്ചെടികളെ ഞാൻ മഴയെ തുടങ്ങിയപ്പോൾ തന്നെ വീടിൻ്റെ സൈഡിലേക്ക് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക. നമ്മുടെ 10 മണിച്ചെടികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. 10 മണിക്ക് മഴയത്ത് അങ്ങനെ പൂവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ 10 മണിച്ചെടികൾക്ക് വെയിലാണ് നന്നായിട്ട് വേണ്ടത്. ആ സമയത്താണ് നല്ല കത്തുന്ന വെയിലുള്ള സമയത്താണ് ഇതിൽ നിറയെ പൂക്കളും ഉണ്ടാവുക. മഴക്കാലത്ത് ഇതിൽ പൂക്കൾ വളരെ കുറവായിരിക്കും. നമ്മൾ മഴവെള്ളം കൊള്ളാത്ത സ്ഥലത്തേക്ക് 10 മണിച്ചെടികളെ മാറ്റാന്ന് പറയുമ്പം അവയ്ക്ക് ഒട്ടും വെളിച്ചം കിട്ടരുതെന്നല്ല കേട്ടോ പറയുന്നത്. അവയ്ക്ക് അല്പം പ്രകാശം കിട്ടുന്ന ഒരു സ്ഥലം കൂടി ആവണം നമ്മൾ മാറ്റുന്നത്. 10 മണി മാറ്റുന്ന പോലെ തന്നെ നമ്മൾ മഴയത്തുനിന്ന് മാറ്റേണ്ട മറ്റൊരു പ്ലാന്റാണ് ഓർക്കിഡ്. ഗ്രൗണ്ട് ഓർക്കിഡ് അല്ല, നമ്മുടെ ഡെൻഡ്രോബിയം പോലെയുള്ള ഓർക്കിഡ്സ്. പിന്നെ അതുപോലെ മിക്ക ഹാങ്ങിങ് പ്ലാന്റ്സും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള തണ്ടുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവയെയും നമ്മൾ കഴിയുന്നതും ഒരു മഴവെള്ളം നേരിട്ട് പതിക്കാത്ത ഒരു സൈഡിലേക്ക് മാറ്റുന്നതായിരിക്കും നന്നാവുക. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ടേർട്ടിൽ വൈൻ. ഇതിന് ഒരുപാട് വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റെമ്മുകളൊക്കെ വളരെ പെട്ടെന്ന് ചീഞ്ഞു പോകാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് അതിനൊക്കെ മാറ്റി വയ്ക്കണം. പിന്നെ അതുപോലെ തന്നെ മാറ്റി വയ്ക്കേണ്ട ഒന്നാണ് നമ്മുടെ അഡീനിയം ചെടി. ഈ ചെടിക്കും വെള്ളം ഓവറായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ജറബറയ്ക്ക് വെള്ളം അധികം വേണ്ട. മഴയൊക്കെ നേരിട്ട് പതിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് എത്രയും പെട്ടെന്ന് നശിച്ചു പോകും. പിന്നെ നമ്മുടെ സെലോഷ്യ പ്ലാന്റ്സ്, അത് ഒരുപാട് കളേഴ്സിലുണ്ടല്ലോ. അതിനും മഴ ഓവറായിട്ട് പതിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റെമ്മും വളരെ പെട്ടെന്ന് ചീഞ്ഞു പോകും. അത് നമ്മൾ മാറ്റി വയ്ക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ ജമന്തി വർഗത്തിൽപ്പെട്ട ചെടികൾ, അതിനെയും മഴയത്തുനിന്ന് മാറ്റി വയ്ക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മുടെ നിത്യകല്യാണി പല കളേഴ്സും ഉണ്ട്. അതിന് ഒരു സോഫ്റ്റ് സ്റ്റെമ്മാണ്. അപ്പോൾ ചട്ടിയിലൊക്കെ ആണെങ്കിൽ നമുക്കത് മഴയത്തുനിന്ന് മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. നിലത്തൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് അത് കുഴിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചട്ടിയിലാണെങ്കിൽ നിങ്ങളത് മാറ്റി വെക്കുന്നതായിരിക്കും നന്നായിട്ടുണ്ടാകും. പിന്നെ നമ്മൾ നിലത്തൊക്കെ നടുന്ന ചെടികൾ അതിനെ നമുക്ക് മഴയത്തുനിന്ന് മാറ്റി വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി പോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു പ്ലാന്റ് നമ്മുടെ പെറ്റ്യൂണിയാണ്.
പെറ്റൂണിയയ്ക്ക് അതുപോലെ തന്നെ ഓവർ വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ മഴ വരുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് മാറ്റി കൊടുക്കണം. പിന്നെ നമ്മുടെ കാക്കപ്പൂ ഒരു നല്ല കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതങ്ങനെ ചെരിഞ്ഞ് നിൽക്കും. അപ്പോൾ പിന്നെ മഴ പെയ്യുന്നുള്ള കഥ പറയും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് എത്രയും പെട്ടെന്ന് ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ നമ്മുടെ കോളിയസ് പ്ലാന്റ്സ്, അതിനും മഴ ഓവറായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ നാടൻ പോപ്പി, ചൈനീസ് ബോൾസം അങ്ങനത്തെ ചെടികളൊക്കെ മഴയത്തു നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റി വെച്ചോളൂ. ഇല്ലെങ്കിൽ പിന്നെ ആ ചെടിയെ പിന്നെ നമുക്ക് കാണാൻ പോലും കിട്ടില്ല. മഴക്കാലത്ത് നമ്മുടെ പോപ്പി ചെടിയൊക്കെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകൾ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ലില്ലി, അതിനും ഒട്ടും മഴവെള്ളം പതിക്കുന്നത് നല്ലതായിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ഷെയ്ഡിലേക്ക് മാറ്റിയിരിക്കണം. പിന്നെ ആസ്റ്റർ പ്ലാന്റ്, അതും മഴയത്തുനിന്ന് മാറ്റി കൊടുക്കുക. ഇനിയും കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് മഴ നേരിട്ട് പതിക്കുന്നത് നന്നാവാത്തത്. അപ്പോൾ അതിനെയൊക്കെ നമ്മളൊന്ന് മഴ അങ്ങനെ നേരിട്ട് കൊള്ളാത്ത ഒരു ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എന്താ ഇപ്പോൾ ഇത്രയും ചെടികൾ എടുത്തിട്ട് ഇതൊക്കെ ഇപ്പോൾ എവിടേക്ക് വെക്കാനാണെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അങ്ങനെയല്ല, നമ്മുടെക്ക് സൗകര്യമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അതിനെ അധികം മഴ കൊള്ളാത്ത ഒരു ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള മിക്ക പ്ലാന്റ്സിനും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റെമ്മാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് വളരെയധികം മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ചെടി നശിച്ചു പോവുകയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വർഷത്തേക്ക് ആ ചെടികളെ വീണ്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഇപ്പോഴേ ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ വളരെ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതിലേക്ക് ബൈ.